ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു മിൽക്ക് ഷേക്ക് ആയാലോ? ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടൊരു മിൽക്ക് ഷേക്ക് അടിച്ചാലോ? അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ളൊരു ഫ്രൂട്ടാണില്ലേ ഡ്രാഗൺ ഫ്രൂട്ട് പറയുന്നത്. ഇതാ കട്ട് ചെയ്താലും കാണാൻ നല്ല ഭംഗിയാണില്ലേ. അപ്പോൾ നമുക്കിത് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ഇതുപോലെ നമുക്ക് എടുക്കാൻ കഴിയും. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് 3 തരത്തിലാണ് വരുന്നത്. ഒന്ന് ഇത്, പിന്നെ ഒന്ന് ഉള്ളിൽ വൈറ്റ് വരുന്നതുണ്ട്, ഇതുപോലെ തന്നെ ഉള്ളിൽ വൈറ്റ് വരുന്നത്, വൈറ്റിൽ ബ്ലാക്ക് സീഡ്സ് വരുന്നത് കേട്ടോ. പിന്നെ ഒന്ന് പുറംഭാഗം യെല്ലോ കളറായിട്ട് വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുതിയൊരു മിക്സി വാങ്ങിയിട്ടുണ്ട് സുജാതയുടെ. നല്ല അടിപൊളി മിക്സിയാണ് കേട്ടോ. 900 വാട്ട്സാണ് വരുന്നത്, 230 വോൾട്ടേജാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മിക്സിയാണ്. അപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റിന് നമുക്കിത് കിട്ടുന്നുണ്ട്, റെഡി ക്യാഷിനും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ജാറുകളൊക്കെ സ്റ്റീലിലാണ് വരുന്നത്, മറ്റേ ചില്ലിൻ്റെതൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ മിക്സിക്ക്. അപ്പോൾ ഇതുപോലെ 3 ജാറുകളാണ് വരുന്നത്, സ്റ്റീലിൻ്റെ. നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിക്കാനും, അതുപോലെ ഇത് അരിയും തേങ്ങയൊക്കെ നമുക്ക് അരച്ചെടുക്കാനും, അതുപോലെ ഒരു ജ്യൂസ് ജാറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മിക്സിയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒന്ന് വാങ്ങിക്കോളി. നല്ല അടിപൊളി മിക്സിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മിക്സിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഡ്രാഗൺ ഫ്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത കട്ടപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കട്ടപ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഐസ്ക്രീമും ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്ക് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഈ പ്രഷറും ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.